ആയിരം കാതമകലയാണെങ്കിലും മായാതെ മനസ്സിൽ നിൽപ്പൂ. ലക്ഷങ്ങളെത്തി നമിക്കും മദീന, അക്ഷയ ജ്യോതിസിൻ പുണ്യഗേഹം, സഭാമാർവാമലയുടെ ചോട്ടിൽ സാഫല്യം നേടി തേടിയോരെല്ലാം, സാഫല്യം നേടി തേടിയോരെല്ലാം. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും NSK രാഗപരിചയത്തിലേക്ക് സുസ്വാഗതം. ഞാൻ നിലമ്പൂർ സുനിൽ. ഇന്ന് NSK രാഗപരിചയത്തിൽ നമ്മൾ പരിചയപ്പെടുന്ന രാഗം ചക്രവാകം. 16ാമത് അമ്മരാഗമാണ് ചക്രവാകം. 3ാമത്തെ ചക്രമായ അഗ്നിചക്രത്തിൽ 4ാമത്തെ രാഗമാണ് ചക്രവാകം. വേഗവാഹിനി, തോയ വേഗവാഹിനി എന്നൊക്കെയാണ് ചക്രവാകത്തിൻ്റെ പഴയ പേര്. ദീക്ഷിത സമ്പ്രദായത്തിൽ ആ പേരിലാണ് അറിയപ്പെടുന്നത്. ഷഡ്ജം, ശുദ്ധരിഷഭം, അന്ധരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ചതുശ്രുതി ദൈവതം, കൈശികി നിഷാദം എന്നിവയാണ് സ്വരസ്ഥാനങ്ങൾ. രി, നി എന്നിവയാണ് ജീവസ്വരങ്ങൾ. രി, പ എന്നിവയാണ് ന്യാസസ്വരങ്ങൾ. കേൾക്കാൻ വളരെ സുഖകരമായ ഈ രാഗം പ്രഭാതരാഗമായിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്. ഏത് സമയത്തും പാടാമെങ്കിലും വളരെ വളരെ ഒരു നൊസ്റ്റാൾജിക് മൂഡിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ഒരു രാഗമാണ് ചക്രവാകം. താനവർണ്ണങ്ങൾ, അതുപോലെ കൃതികൾ എന്നിവ രചിക്കുവാൻ ഏറ്റവും ശ്രേഷ്ഠമായ രാഗമാണ് ചക്രവാകം. ത്യാഗരാജസ്വാമികളാണ് ഈ രാഗത്തെ കൂടുതൽ പ്രശസ്തമാക്കിയത്. എങ്കിലും ത്രിമൂർത്തികളുടെ കാലങ്ങൾക്ക് ശേഷമാണ് ഈ രാഗം കൂടുതൽ പ്രചാരം ലഭിച്ചത്. ദക്ഷിണേന്ത്യയിൽ നിന്നും ഉത്തരേന്ത്യയിലേക്ക് കടന്ന് പ്രസിദ്ധി ആർജിച്ച ഒരു രാഗം കൂടിയാണ് ചക്രവാകം. നാഗ്പൂർ സംഗീത കോളേജിലെ ശങ്കർ റാവു പ്രവർത്തകാണ് ഈ രാഗത്തെ ഉത്തരേന്ത്യയിൽ പ്രചരിപ്പിച്ചത്. അദ്ദേഹം വളരെ മനോഹരമായ ഒരു കീർത്തനം ഈ രാഗത്തിൽ ചമയ്ക്കുകയും ചെയ്തു. ഹിന്ദുസ്ഥാനി രാഗമായ ആഹിർ ഭൈരവ് ചക്രവാകം രാഗത്തോട് വളരെയധികം സാദൃശ്യമുള്ള ഒരു രാഗമാണ്. ഹിന്ദുസ്ഥാനിയിലെ തന്നെ ആഹിർ, അതുപോലെ ഭൈരവ് എന്നീ 2 രാഗങ്ങളുടെ സംയോജനമാണ് ആഖിർ ഭൈരവ് എന്ന് വേണമെങ്കിൽ പറയാം. 2 തരത്തിലുള്ള ആരോഹണം അവരോഹണമാണ് ആഖിർ ഭൈരവ് രാഗത്തിന് ഹിന്ദുസ്ഥാനിയിൽ പ്രധാനമായിട്ടുള്ളത്. അതിൽ സമ്പൂർണമായി വരുന്ന സ്വരങ്ങളുള്ള ആരോഹണമാണ് ചക്രവാകം രാഗത്തോട് കൂടുതൽ സാദൃശ്യം പുലർത്തുന്നത്. ധാരാളം ജന്യരാഗങ്ങളാൽ സമ്പന്നമാണ് ചക്രവാകം രാഗം. വളരെ പ്രശസ്തമായ മലയമാരുതം, അതുപോലെ വലച്ചി, രസികരഞ്ജിനി, ബിന്ദുമാലിനി, ഭക്തപ്രിയ, വാസന്തി, വർണ്ണരൂപിണി ഇതെല്ലാം ചക്രവാകം രാഗത്തിൻ്റെ ജന്യരാഗങ്ങളാണ്. ഒരുപാട് കൃതികളാലും സമ്പന്നമാണ് ചക്രവാകം രാഗം. ത്യാഗരാജസ്വാമിയുടെ എഡുലു ബ്രോത്തുവോ എന്ന കൃതി, അദ്ദേഹത്തിൻ്റെ തന്നെ സുഗുണമുലേ എന്ന കൃതി, ദീക്ഷിതരുടെ ഗജാനനയുധം എന്ന കൃതി, സ്വാതി തിരുനാളിൻ്റെ സരോജനാഭ എന്ന കൃതി, അതുപോലെ ഗോപാലകൃഷ്ണ ഭാരതിയുടെ അറിവുടയോൻ എന്ന കൃതി, പാപനാശം ശിവന്റെ ഈശനൈ ഇന്ദ എന്ന കൃതി, ഇതെല്ലാം ചക്രവാകം രാഗത്തിൻ്റെ മനോഹരമായ കൃതികളാണ്. പാശ്ചാത്യ സംഗീതം പഠിക്കുന്നവർക്കും അതുപോലെ ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കുന്നവർക്കും വേണ്ടി ഈ രാഗത്തിലെ നോട്ട്സുകൾ പറയുന്നു. സി, സി ഷാർപ്പ്, ഇ, എഫ്, ജി, എ, എ ഷാർപ്പ്. ഇതാണ് ചക്രവാകം രാഗത്തിൻ്റെ നോട്ട്സുകൾ. അതുപോലെ ഈ രാഗത്തിൽ വരുന്ന പ്രധാനമായ കോഡ്സുകൾ പറയുന്നു. സി മേജർ, അതായത് സി, ഇ, ജി, സ, രി, ഗ എന്ന് വരുന്നു. അത് പ്രധാനമായിട്ടുള്ള ഒരു കോഡ്സാണ്. അതുപോലെ തന്നെ മറ്റൊരു കോഡ്സാണ് എഫ് മേജർ.
FAC. സ്വരം പറയുകയാണെങ്കിൽ മാ ധ സ. മറ്റൊരു പ്രശസ്തമായ കോഡാണ് C7, CEG B-ഫ്ലാറ്റ്. സ്വരങ്ങൾ പറയുകയാണെങ്കിൽ സ ഗ പ. നിഷാദം ഇവിടെ ചെറുതാണ്. അതുപോലെ B-ഫ്ലാറ്റ് മൈനർ, B-ഫ്ലാറ്റ്, C#, F. നിഷാദം ചെറുത് രി മ. ഇതൊക്കെയാണ് ഈ രാഗത്തിലെ പ്രധാന കോഡ്സുകൾ. ഇനിയും കോഡ്സുകളുണ്ട്. അത് നമ്മൾ വായിക്കുന്ന പാട്ടിൻ്റെ ഏത് പാട്ടാണോ വരുന്നത് ആ പാട്ടിനനുസരിച്ച് കോഡ്സുകൾക്ക് ചേഞ്ച് വരും. എങ്കിലും പ്രധാനപ്പെട്ട കുറച്ച് കോഡ്സാണ് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ പറഞ്ഞത്. സരി ഗ മ പ ധ നി സാ സാ നി ധ പ മ ഗ രെ സാ തരി നാ നാ ആ ര ന ന ന ആ ര ര ന തദരി ന ന ആ ര ന ആ ന ന ന ന ത രെ ന ന ന ഗജാനനയുധം ഗണേശ്വരം ശ്രീഗജാനനയുധം ഗണേശ്വരം ഭജാമി സതതം സൂരേശ്വരം ശ്രീഗജാനനയുധം ഗണേശ്വരം ഭജാമി സതതം സൂരേശ്വരം ഗജാനനയുധം. ദീക്ഷിതരുടെ അതിസുന്ദരമായ ഒരു കൃതിയാണിത്. അതുപോലെ ത്യാഗരാജസ്വാമിയുടെ സുഗുണമുലേ ജപുകൊണ്ടേ സുഗുണമുലേ ജപുകൊണ്ടേ സുഗുണമുലേ ജപുകൊണ്ടേ സുന്ദര രഘുരാമ സുഗുണമുലേ ജപുകൊണ്ടേ സുന്ദര രഘുരാമ സുഗുണമുലേ ജപുകൊണ്ടേ സുന്ദര രഘുരാമ സുഗുണമുലേ ജപുകൊണ്ടേ. മറ്റൊരു പ്രശസ്തമായ ഈ കീർത്തനങ്ങൾക്കൊക്കെ ഒപ്പം നിൽക്കുന്ന അതിമനോഹരമായ ഒരു ഗാനം നമ്മളുടെ ജോൺസൺ മാഷ് ചെയ്തിട്ടുണ്ട്. കൈതപ്രസാറിന്റെ വരികളിലാണത്. പാർത്ഥസാരഥിം ഭാവയേ ശ്രീ പാർത്ഥസാരഥിം ഭാവയേ. നമ്മുടെ ദാസേട്ടൻ തേനൂലുന്ന ശബ്ദത്തിൽ പാടിവെച്ചിട്ടുള്ള കീർത്തനമാണിത്. ഇനി ഈ രാഗത്തിൻ്റെ തത്തുല്യമായ ആഖിർ ഭൈരവ് എന്ന ഹിന്ദുസ്ഥാനി രാഗത്തിലെ അതിസുന്ദരമായ ഒരു കൃതിയുണ്ട്. സദാശിവ് ബ്രഹ്മേന്ദ്രയുടെ കൃതിയാണത്. അത് കേൾക്കാത്ത ഒരു സംഗീതപ്രേമി ഉണ്ടാവില്ല. പിപരേ രാമരസം രസനേ പിപരേ രാമരസം പിപരേ രാമരസം രസനേ പിപരേ രാമരസം പിപരേ രാമരസം രസനേ പിപരേ രാമരസം രാമരസം രാമരസം
രാമരസം രാമരസം രാമരസം. പ്രിയപ്പെട്ടവരെ, അതിസുന്ദരമായ വളരെ വളരെ നമ്മളെ ഗൃഹാതുരത്വം ഉണർത്തുന്ന ചക്രവാകം എന്ന മനോഹരമായ ഈ രാഗത്തിൻ്റെ ഗാനങ്ങളിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. അർജുനൻ മാഷിൻ്റെ സംഗീതത്തിൽ ONV സാറിൻ്റെ വരികളിൽ അതിസുന്ദരമായൊരു ഗാനം നമ്മളുടെ വേണുഗോപാൽ സാർ പാടിയിട്ടുണ്ട്. കാണാനഴകുള്ള മാണിക്യക്കുയിലേ, കാടാറു മാസം കഴിഞ്ഞില്ലേ, അങ്കണത്തൈ മണിമാവിൻ്റെ കൊമ്പില് പെൺകുയിലാളൊത്തു വന്നാട്ടെ, കൊച്ചു പെൺകുയിലാളൊത്തു വന്നാട്ടെ. കാവാല നാരായണ പണിക്കർ സാറിൻ്റെ രചനയിൽ ഇളയരാജ സാറിൻ്റെ മനോഹരമായ ഒരു മെലഡി ജാനകിയമ്മ പാടിയത്. തണൽ വിരിക്കാൻ കൂട നിവർത്തും സൗവർണ വസന്തം, എൻ മഞ്ചാടി മോഹങ്ങൾ വിതറി വീഴും വസന്തം, തണൽ വിരിക്കാൻ കൂട നിവർത്തും സൗവർണ വസന്തം. അതേപോലെ മനോഹരമായ ഒരു ഗാനം വിദ്യാസാഗർജിയുടെ ഈണത്തിൽ കൈതപ്രത്തിൻ്റെ വരികളിൽ. അങ്ങകലേ എരുതി കടലിനക്കരയക്കരെ ദൈവമിരിപ്പു കാണാ കണ്ണുമായി, ഇങ്ങിവിടെ കഥനക്കടലിന്നിക്കരെ ഇക്കരെ നമ്മളിരിപ്പു കണ്ണീർ കനവുമായി. പൊൻപുലരി ചുവന്നു ദൂരെ, മൂവന്തി ചുവന്നു ദൂരെ, ഒരു സാന്ത്വന മന്ത്രം പോലെ, ഒരു സംഗമരാഗം പോലെ. കുന്നത്തൊരു കാവുണ്ട്, കാവിനടുത്തൊരു മരമുണ്ട്, മരത്തിൽ നിറയെ പൂവുണ്ട്, പൂ പറിക്കാൻ പോരുന്നു പൂങ്കുയിലേ പെണ്ണാളേ. അതിസുന്ദരമായ നാടോടി ഈണം നമ്മളുടെ രാഘവൻ മാഷ് ചാലിച്ചെടുത്തതാണ്. ഇതൊരു നാടോടിപ്പാട്ടുമാണ്. രാഘവൻ മാഷിൻ്റെ തന്നെ മറ്റൊരു സംഗീതമാണ് ചക്രവാകൻ രാഗത്തിലുള്ള ONV സാറിൻ്റെ വരികളാണത്. കൂട്ടിലടച്ചൊരു പക്ഷി, ആരും കൂട്ടില്ലാത്തൊരു പക്ഷി, പാട്ടുമറന്നൊരു പക്ഷി, ആരും വേട്ടയാടുന്ന പക്ഷി. അതേപോലെ ദക്ഷിണാമൂർത്തി സ്വാമി സുന്ദരമായ ഗാനം ചെയ്തിട്ടുണ്ട്. ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ വരികളാണ്. ചെന്തെങ്ങു കുലച്ച പോലെ, ചെമ്പകം പൂത്ത പോലെ, ചെമ്മാനം പൂത്ത പോലൊരു പെണ്ണ്, പെണ്ണവൾ ചിരിച്ചു പോയാൽ വെളുത്ത വാവ്, കൺമണി പിണങ്ങിയാൽ കറുത്ത വാവ്. ജീവനിൽ ദുഃഖത്തിനാറാട്ട്, താമര കണ്ണന് താരാട്ട്, ചുടുനെടുവീർപ്പിൻ തുയിൽ പാട്ട്, പണ്ട് ദേവകി പാടിയ താരാട്ട്. മനോഹരമായ ഈ മെലഡി അർജുൻ മാഷിൻ്റെ സംഗീതമാണ്. ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ വരികളിൽ സുശീലാമ്മ പാടിയതാണ്. അതുപോലെ ദക്ഷിണാമൂർത്തി സ്വാമി ശ്രീകുമാരൻ തമ്പി കൂട്ടുകെട്ടിലുള്ളതാണ്. ജീവിതമേ ഹാ ജീവിതമേ. വയലാർ ദേവരാജൻ കൂട്ടുകെട്ടിൽ ധാരാളം ഗാനങ്ങൾ ചക്രവാകം രാഗത്തിലുണ്ട്. അദ്വൈതം ജനിച്ച നാട്ടിൽ ആദിശങ്കരൻ ജനിച്ച നാട്ടിൽ, ആയിരം ജാതികൾ, ആയിരം മതങ്ങൾ, ആയിരം ദൈവങ്ങൾ, അദ്വൈതം ജനിച്ച നാട്ടിൽ.
എത്ര ചിന്താധാര ഉണർത്തുന്ന ഒരു ഗാനമാണിത്. അവരുടെ തന്നെ കൂട്ടുകെട്ടിലുള്ള മറ്റൊരു ഗാനമാണ് ആദിയിൽ വചനമുണ്ടായി, ആ വചനം രൂപമായി, ആദിയിൽ വചനമുണ്ടായി. മറ്റൊരു ഗാനം അസ്തമയ ചക്രവാളം. ദക്ഷിണാമൂർത്തി സ്വാമി ശ്രീകുമാരൻ നമ്പി കൂട്ടുകെട്ടിൽ മനോഹരമായ ഒരുപാട് ഗാനങ്ങളുണ്ട്. പാതിര സൂര്യൻ ഉദിച്ചു, നിൻ പറുദീസ നരകമെന്നറിഞ്ഞു, പുതിയ പ്രകാശം മാലാഖ ചാർത്തിയ പൊയ്മുഖം തട്ടിയെറിഞ്ഞു. അവരുടെ മറ്റൊരു സുന്ദരമായ മെലഡിയാണ് മാണിക്യ ശ്രീകോവിൽ നീയെങ്കിൽ അതിൽ മായാവിഗ്രഹം ഞാനല്ലോ, കാഞ്ചനമണിദീപം നീയെങ്കിൽ അതിൽ കർപ്പൂരത്തിരിനാളം ഞാനല്ലോ. അതേപോലെ നമ്മുടെ രവീന്ദ്രൻ മാഷിൻ്റെ മനോഹരമായ ഒരു ഗാനം, അതൊരു അടിപൊളിയാണ്. സത്യനന്ദിക്കാട് സാറിൻ്റെ രചനയാണ്. പട്ടണത്തിലെന്നും 10 നേരം ഈ സൂര്യൻ ഉദിച്ചു, പട്ടുപോലെ മിന്നും പുത്തൻ വീടും ഈ മുത്തണി മുറ്റം, മുറ്റത്തുള്ള പന്തലിലെന്നും സ്വർണം കൊണ്ട് തോരണം തൂക്കും, ആ പട്ടണത്തിലെന്നും. കൃഷ്ണമൂർത്തി സ്വാമി ശ്രീകുമാരൻ തമ്പിയുടെ മറ്റൊരു മനോഹരമായ ഗാനമാണ് രാമ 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 ലോകാഭിരാമ രഘുരാമ രാമ രാമ ജയദാശരഥേ രാമ, വിജനതീരമേ കണ്ടുവോ നീ വിരഹിണിയാമൊരു ഗായികയെ. എത്ര മനോഹരമായ ഒരു മെലഡിയാണത്. അതുപോലെ ഖാൻ സാഹിബ് രചിച്ച് അതിസുന്ദരമായ ഒരു ഗാനമാണ് അർജുനൻ മാഷിൻ്റെത്. 1000 കാതമകലയാണെങ്കിലും മായാതെ മക്ക മനസ്സിൽ നിൽപ്പൂ. മനോഹരമായ മറ്റൊരു മെലഡിയാണ് MS വിശ്വനാഥൻ സാറും ശ്രീകുമാരൻ നമ്പി കൂട്ടുകെട്ടിലും പിറന്നത്. സ്വർഗമെന്ന കാനനത്തിൽ സ്വർണമുഖി നദിക്കരയിൽ സ്വപ്നമയി വാഴുന്നു ഞാൻ സുഖമറിയാതെ സുഖമറിയാതെ. വയലാർ ദക്ഷിണാമൂർത്തി സ്വാമി കൂട്ടുകെട്ടിൽ പിറന്ന ഒരു ഗാനമാണ് എൻ്റെ കയ്യിൽ പൂത്തിരി നിന്റെ കയ്യിൽ പൂത്തിരി എന്നും പൊട്ടിച്ചിരിക്കണ വിഷുപ്പുലരി, പുലരിക്കു പൊൻപണം കൈ നീട്ടം ഈ പുഞ്ചിരിക്കു പുഞ്ചിരി കൈനീട്ടം. സുനുമിത്തുവാരേ ദുനിഹേ പ്യാരേ പുക്കാരേ ദില്ലാരേ, നേരാണേ നാളെയാണേ നാടു തെണ്ടും കാറ്റിൻ്റെ കല്യാണ നാള്. സുന്ദരമായ ഈ ഗാനം തമിഴ് സംഗീതജ്ഞൻ ദേവയും അതുപോലെ നമ്മുടെ ഗിരീഷ് സാറിൻ്റെ കൂട്ടുകെട്ടിൽ പിറന്നതാണ്. അതുപോലെ ONV സാറ് MG രാധാകൃഷ്ണൻ സാറിൻ്റെ കൂട്ടുകെട്ടിലുള്ള അതും ഒരു കുറച്ച് അടിപൊളിയാണ്. പൂമഞ്ഞിൻ കൂടാരത്തിൽ പൊന്നുഞ്ഞാലാടാൻ നീ പോരുന്നോ, പൂമാനത്താഴ്വാരത്തിൽ പൂനുള്ളാൻ തേനുണ്ണാൻ പോരുന്നോ. മനോഹരമായ ഒരു കവിത ജോൺസൺ മാഷിൻ്റെ ഈണത്തിൽ കൈതപ്രസാറിൻ്റെ വരികളിൽ ഈ പുഴയും കടന്ന് എന്ന സിനിമയിലുണ്ട്. തങ്കച്ചേങ്കില നിശബ്ദമായി അരങ്ങത്തു കളിവിളക്കിൻ കണ്ണീരെണ്ണയും വറ്റി ആട്ടത്തിരശീല കീറി ആരോ ഒരു രൗദ്രവേഷം ആർദ്രമാം നന്മയുടെ മാർത്തടം പിളർന്നു ചണ്ട താണ്ഡവമാടി
ദിഗന്ധം ഭേദിക്കുന്നു. കണ്ടതു സ്വപ്നമോ യാഥാർത്ഥ്യമോ, വായിച്ചു മടക്കിയതില്ലത്തെ കഷ്ടകാണ്ഡത്തിൻ്റെ കറുത്തൊരധ്യായമോ. മനോഹരമായ മറ്റൊരു ഗാനമാണ് SP വെങ്കടേഷ് സാറിൻ്റെ ഈണത്തിൽ കൈതപ്രത്തിൻ്റെ വരികളിൽ. അലയും കാറ്റിൻ ഹൃദയം അരയാൽ കൊമ്പിൽ തേങ്ങി. മറ്റൊരു സുന്ദരമായ ഗാനമാണ് ONV സാറിൻ്റെ വരികളിൽ MB ശ്രീനിവാസൻ സാറിൻ്റെ സംഗീതം. ചൈത്രം ചായം ചാലിച്ചു നിന്റെ ചിത്രം വരയ്ക്കുന്നു, ചാരു ചിത്രം വരയ്ക്കുന്നു. അതേപോലെ റഫീഖ് അഹമ്മദിൻ്റെ വരികളാണ്. M ജയചന്ദ്രൻ സാറാണ് അത് ഈണം വിട്ടിരിക്കുന്നത്. അദ്ദേഹം തന്നെ അത് ആലപിക്കുകയും ചെയ്തു. രാക്കിളി തൻ വഴിമറയും നോവിൻ പെരുമഴക്കാലം. കരയാൻ മറന്നവർ എന്ന ഒരു സംഗീത ശില്പത്തിൽ ചക്രവാകം രാഗത്തിൽ മനോഹരമായ കവിതയുണ്ട്. കുടൽ കുത്തി കീറിയൊഴുക്കി ചോരപ്പുഴയിൽ പിടയുന്നതു നീ, തല പൊട്ടിക്കാമ്പു തെറിച്ചു നിരത്തിലലിഞ്ഞു പിടയ്ക്കുന്നതു നീ, തുടകൂട്ടിയരച്ച നിരത്തിൽ മറുകാൽ തച്ചു പിടയ്ക്കുന്നതു നീ, നീ ഏതു കുരുന്നിന്നച്ഛൻ ആരുടെ നെറുകിലെ സിന്ദൂരം, നീ ഏതൊരു തിമിര കണ്ണിനു പൊന്മകൻ ആരുടെ നീരണിയൻ. തമിഴ് സംഗീതത്തിലേക്ക് പോയാലും ധാരാളം ഗാനങ്ങൾ ചക്രവാകം രാഗത്തിൽ നമുക്ക് കണ്ടെത്താൻ കഴിയും. ചലക്ക് ചലക്ക് ചോല് അന്ത കട്ടിക്കത്താനേ, ഒരു കലക്ക് കലക്കുമാള് വന്ന് ഒട്ടിക്കത്താനേ, സന്തനപ്പെട്ടി സക്കരക്കട്ടി വാങ്ങിക്കനിയൂ വട്ടിക്ക വട്ടി, അട ചലക്ക് ചലക്ക് ചോല് കട്ടിക്കത്താനേ. മറ്റൊരു മനോഹരമായ ഗാനമാണ് ഇളയരാജ സാറിൻ്റെ സംഗീതത്തിൽ. വാനിലെ തേനിലാടുതേ പാടുതേ വാനം പാടി ആഹലാമ ദേഹമേ കാതലിഞ്ഞുഞ്ചലായാടുതേ നാമും കൊഞ്ചും ആടലാമ ആസിനീതും നേരമേ ആടിത്താനേ താൻ പോടുവേ, വാനിലെ തേനിലാടുതേ പാടുതേ വാനം പാടി, നീ പാതി ഞാൻ പാതി കണ്ണ അരികിൽ നീ என்று தூங்காது கண்ணே, നീ ഇല്ലയേ ഇനി നാനില്ലയേ ഉയിർ നീയേ, നീ പാതി ഞാൻ പാതി കണ്ണ. ഹിന്ദി ഗാനങ്ങളിലേക്ക് കടന്നാലും ചക്രവാകത്തിൻ്റെ തത്തുല്യമായ രാഗം ആഖിർ ഭൈരവിൽ ധാരാളം ഗാനങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. മദൻ മോഹൻ സാറിൻ്റെ സംഗീതത്തിൽ ലതാജി പാടിയ ഈ മായിരേ മേ കാസേ കഹൂംപി അപ്നെ ദിയായി മായിരേ. മറ്റൊരു ഗാനമാണ് അവരുടെ കൂട്ടുകെട്ടിൽ തന്നെ മേരി വീണ തും ബിൻ റോയി സജന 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 മേരി വീണ തും ബിൻ റോയി. ബാപ്പി ലഹരിയുടെ സംഗീതത്തിൽ മനോഹരമായ ഗാനം നമ്മളുടെ ഗന്ധർവ ഗായകൻ ദാസേട്ടൻ പാടിയിട്ടുണ്ട്. ധീരേ ധീരേ സുബഹ ചലേ ജാദു കീ ജിന്ദഗി,
पंज चले अंबरुको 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 माज चले സാഗരുക്കു സാഗരുക്കു സാഗരുക്കു. മനോഹരമായ ഗാനം സലീൽദ ചെയ്തിട്ടുണ്ട്. അതും ഗന്ധർവൻ തന്നെ ആണ് പാടിയിരിക്കുന്നത്. ചലോ മൻ ജായേ ഗർ അപ്നെ ചലോ മൻ ജായേ ഗർ അപ്നെ ഇസ് പരദേശ് में ओ परदेस में क्यों पर देखे रहे हे चलो मन जाए घर अपने. ഭക്തിഗാന ശാഖയിലേക്ക് പോയാലും ധാരാളം ഗാനങ്ങളാൽ സമ്പന്നമാണ് ചക്രവാകം രാഗം. അതിസുന്ദരമായ ഒരു മുസ്ലിം ഗാനം, ഇപ്പോൾ തരംഗമായിരിക്കുന്ന ഒരു മുസ്ലിം ഗാനത്തിൻ്റെ ഒരു പല്ലവി നിങ്ങൾക്ക് വേണ്ടി. കറുപ്പെന്നും കഥകളിൽ വെറുപ്പിൻ്റെ കടവിൽ പടികളിൽ ചങ്ങല കിലുക്കം കേട്ട് വെളുപ്പെന്നും കിസകളിൽ കനകത്തിൻ പല്ലക്കിൽ കനമുള്ള ചെങ്കോലിൻ ധാരാളം ഹൈന്ദവ ഭക്തിഗാനങ്ങളും ചക്രവാകം രാഗത്തിലുണ്ട്. സംഗീതത്തിൻ്റെ ഈശ്വരനായിട്ട് നമ്മൾ കാണുന്ന ദക്ഷിണമൂർത്തി സ്വാമി അതിമനോഹരമായ ഗാനങ്ങൾ ചെയ്തിട്ടുണ്ട്. TKR ഭദ്രൻ സാറിൻ്റെ വരികളിൽ ദാസേട്ടൻ പാടിയ അതിസുന്ദരമായ ഒരു ഗാനമാണ് പമ്പാ നദിയൊരു തീർത്ഥാടകനായി പൊന്മല നോക്കി പോകുന്നു, പശുപതി സുതനുടെ പാദം തഴുകി പുണ്യം നേടാൻ പോകുന്നു. പമ്പാ നദിയൊരു അദ്ദേഹത്തിൻ്റെ തന്നെ സുന്ദരമായ മറ്റൊരു ഗാനമാണ്. അത് ബിച്ചു സാറിൻ്റെ വരികളാണ്. അതും ദാസേട്ടൻ തന്നെയാണ് പാടിയിരിക്കുന്നത്. മുരുക ഭക്തിഗാനമാണ്. ദണ്ഡായുധപാണി പെരുന്നയിലമരുമൻ ദേവനയാറുമുഖനേ. കലാരത്നം ജയൻ സാർ അതിസുന്ദരമായ ഒരു ഗാനം, മനോഹരമായ ഒരു താരാട്ട് ഗാനം, ഭക്തിഗാനത്തിൽ ഉണ്ണിക്കണ്ണനെ താരാട്ടി ഉറക്കുന്ന ഗാനം, നമ്മുടെ അമ്മമാരെല്ലാം നെഞ്ചേറ്റിയ ഗാനം. ചൊവ്വലൂർ കൃഷ്ണൻകുട്ടി സാറാണ് അതിൻ്റെ വരികൾ. ദാസേട്ടൻ്റെ തേനോരുന്ന ആലാപനം. ചാഞ്ചാടുണ്ണി ചെരിഞ്ഞാട് ചാഞ്ചാടുണ്ണി ചെരിഞ്ഞാട് എൻ്റെ മനസ്സിൻ്റെ തേന്മാവിൻ കൊമ്പിൽ പൊന്നൂഞ്ഞാലിലെ ചാഞ്ചാട് തഞ്ചത്തിൽ താളത്തിൽ ചാഞ്ചാട് ഗുരുവായൂരമ്പാടി കണ്ണ. PK കേശവൻ നമ്പൂതിരി സാറും സുന്ദരമായ ഗാനം ചെയ്തിട്ടുണ്ട്. രമേശൻ നായരുടെ വരികളാണ്. വനമാല എന്ന ആൽബത്തിൽ അതും ദാസേട്ടൻ തന്നെയാണ് പാടിയിരിക്കുന്നത്. ഗുരുവായൂരേകാദശി തൊഴുവാൻ പോകുമ്പോൾ വഴി കാട്ടുക നാരായണ രൂപം, തളരുമ്പോൾ ആത്മാവ പശുവേ നിന്നാവിൽ അമൃതം പോലൂറിയിടുക നാരായണ നാമം ഹരിനാരായണ നാമം. പ്രിയപ്പെട്ടവരെ, ചക്രവാകം രാഗത്തിൻ്റെ മഹിമ പറഞ്ഞാൽ തീരില്ല. ഭക്തിരസം തുളുമ്പുന്ന പോസിറ്റീവ് എനർജി നൽകുന്ന ചക്രവാകം എന്ന സുന്ദരമായ ഈ രാഗം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ചക്രവാകം രാഗത്തിൻ്റെ അന്തസ്സത്തെ അറിയുവാൻ ഈ രാഗത്തിലെ കീർത്തനങ്ങൾ, അതുപോലെ ഗാനങ്ങൾ, ഭക്തിഗാനങ്ങൾ എല്ലാം നിങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക. ഈ രാഗത്തിൻ്റെ അലയൊലികൾ നിങ്ങളുടെ ഹൃദയങ്ങളെ സ്പർശിക്കട്ടെ. NSK രാഗപരിചയത്തിൽ സംഗീതത്തിൻ്റെ പുത്തൻ വിശേഷങ്ങളുമായി വീണ്ടും വരാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം നിലമ്പൂർ.